തൃപ്പൂണിത്തുറയിലേക്ക് നമുക്ക് മടങ്ങി പോകേണ്ടതുണ്ട്. തൃപ്പൂണിത്തുറയിലെ ഇപ്പോഴും വോട്ടെണ്ണൽ തുടരുകയാണെങ്കിൽ 7 ബൂത്തുകളിലാണ് ഇനി വോട്ടെണ്ണൽ പുരോഗമിക്കാനുള്ളത് എന്നാണ് അല്പം മുൻപ് അനിൽ ജോർജ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒരു റൗണ്ട് വോട്ടെണ്ണൽ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. തൃപ്പൂണിത്തുറയിലെ ഇടക്കൊച്ചി പള്ളുരുത്തി തുടങ്ങിയ മേഖലകളിലാണ് വോട്ടെണ്ണൽ ഉള്ളത്. അവിടെയൊക്കെ തന്നെയും കെ ബാബുവിന്റെ സ്വാധീനം അതിശക്തമാണ്. കെ ബാബു ഒരുപക്ഷെ മുന്നിലേക്ക് പോകാനിടയുണ്ട് എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെയും അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിലൂടെയാണ് നമുക്ക് എം സ്വരാജ് എന്ന യുവ പ്രതിഭ ഇപ്പോൾ കെ ബാബുവിനോട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന മിനിറ്റുകളിൽ പോലും 203 വോട്ടുകളുടെ ലീഡാണ് തൃപ്പൂണിത്തുറയിലെ കെ ബാബു എന്ന കോൺഗ്രസ് നേതാവിന് ഇപ്പോൾ ഉള്ളത്. ഇടക്കൊച്ചി പള്ളുരുത്തി മേഖലയിൽ ഏത് നിലയിലാണ് സ്വാധീനം കെട്ടി കെ ബാബുവിന് ചെലുത്താൻ കഴിയുക എന്നുള്ളത് വരാനിരിക്കുന്ന നിമിഷങ്ങളിലൂടെ നമുക്കറിയേണ്ടതുണ്ട്. വെറും 203 വോട്ടുകൾക്കാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ കെ ബാബു മുന്നിൽ നിൽക്കുന്നത്. ഇടക്കൊച്ചിയിലും പള്ളുരുത്തിയിലും 203 വോട്ടുകൾക്ക് കെ ബാബു മുന്നിൽ നിൽക്കുകയാണ്. 16 റൗണ്ടുകൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു റൗണ്ട് മാത്രമാണ് ബാക്കിയുള്ളത്. 7 ബൂത്തുകൾ മാത്രമാണ് ബാക്കിയുള്ളതെന്നാണ് അവസാനമായി എന്നോട് അനിൽ ജോർജ് പറഞ്ഞിട്ടുള്ളത്. ഫോട്ടോ ഫിനിഷിലേക്ക് പോകുന്നു. ചെറിയ മാർജിനിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. തൃപ്പൂണിത്തുറയിൽ അവസാന വിജയം കെ ബാബുവിനാകുമോ അതോ എം സ്വരാജ് മണ്ഡലം തിരിച്ചുപിടിക്കുമോ? 2016 ഉജ്ജ്വല പോരാട്ടത്തിലൂടെ കെ ബാബു നേടിയ വിജയം, ക്ഷമിക്കണം, എം സ്വരാജ് നേടിയ വിജയം കെ ബാബു തിരികെ പിടിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് തൃപ്പൂണിത്തുറയിലെ ഫലം നികേഷ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തൃപ്പൂണിത്തുറയുടെ ഫലം പുറത്തു വരും. അല്പസമയത്തിനകം, അതായത് കൗണ്ടിംഗ് പൂർത്തിയായിട്ടുണ്ട്. 7 ബൂത്തുകളും ഒപ്പം കേടായ ഒരു മെഷീന്റെയും ഒപ്പം തന്നെ 180 പോസ്റ്റൽ വോട്ടുകളുടെയും കൗണ്ടിംഗ് പൂർത്തിയായി എന്നുള്ള വിവരമാണ് നമുക്ക് അകത്ത് നിന്ന് ലഭിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ റൗണ്ടിലെ ഭൂരിപക്ഷം സംബന്ധിച്ചുള്ള കണക്കുകൾ പുറത്തേക്ക് വരും. നിലവിൽ 203 വോട്ടുകൾക്ക് കെ ബാബു ഇവിടെ ലീഡ് ചെയ്യുകയാണ്. കെ ബാബുവിന് വളരെ വ്യക്തിബന്ധമുള്ള ഇടക്കൊച്ചി ഭാഗമാണ് ഈ അവസാന റൗണ്ടിലേക്ക് എത്തിയത്. 7 ബൂത്തുകൾ കെ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നാളുകളായി അടുപ്പമുള്ള, വളരെ നാളുകളായി പരിചയമുള്ള, വളരെ നാളുകളായി വളരെ സ്വീകാര്യതയുള്ള ഒരു മേഖലയാണ്. ഈ വ്യക്തിബന്ധങ്ങൾ വോട്ടുകളായി മാറിയെങ്കിൽ ഒരു കുതിപ്പ് തന്നെ കെ ബാബുവിന് ഇവിടെ സൃഷ്ടിക്കാൻ കഴിയും. ഒപ്പം തന്നെ പോസ്റ്റൽ വോട്ടുകൾ വെറും 150 മാത്രമാണ് അവശേഷിക്കുന്നത്. ഇത് ഒരു തരത്തിലും ഫലത്തെ സ്വാധീനിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നുമില്ല. ഈ സാഹചര്യത്തിൽ അല്പസമയത്തിനകം തന്നെ ഒരു കൃത്യമായ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് തന്നെ തൃപ്പൂണിത്തുറയുടെ കാര്യങ്ങൾ നീങ്ങുകയാണ്. നികേഷ്, തൃപ്പൂണിത്തുറയില് അല്പസമയത്തിനകം തന്നെ ഒരു ഫോട്ടോ ഫിനിഷിലൂടെ ഫലമറിയാൻ, ഫോട്ടോ ഫിനിഷ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്പസമയത്തിനകം തന്നെ ഫലമറിയാൻ കഴിയും. എന്തുകൊണ്ടാണ് വോട്ടെണ്ണൽ നിർത്തിവെച്ചിട്ടുള്ളത്? അരുൺ, ക്ഷമിക്കണം, അനിൽ. നികേഷ്, വോട്ടെണ്ണൽ നിർത്തിവെച്ചിട്ടില്ല. വോട്ട് എണ്ണിക്കഴിഞ്ഞു, കൗണ്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഇനി അവസാന കാര്യങ്ങൾ മാത്രമാണ്, സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. അല്പസമയത്തിനകം തന്നെ പ്രഖ്യാപനമുണ്ടാകും. അവസാന റൗണ്ടായിരുന്നു. ഒപ്പം തന്നെ കേടായ ഒരു വോട്ടിംഗ് മെഷീന്റെ VVPATകൾ എണ്ണേണ്ടതുണ്ടായിരുന്നു. ഒപ്പം തന്നെ പോസ്റ്റൽ വോട്ടുകൾ, 150 പോസ്റ്റൽ ബാലറ്റുകളെ ഉള്ളൂവെങ്കിലും അത് മാനുവലായി എണ്ണുന്ന ഒരു കാര്യം കൂടിയായതുകൊണ്ട് അതിൽ കൃത്യത ഉറപ്പാക്കുകയും വേണമായിരുന്നു. ഒപ്പം തന്നെ 203 വോട്ടിന്റെ മാത്രമാണ് ലീഡ് ഉള്ളത്. അതുകൊണ്ട് അവസാനം എണ്ണുന്ന ഓരോ വോട്ടുകളെ സംബന്ധിച്ചും എല്ലാ സ്ഥാനാർത്ഥികൾക്കും ആശങ്കയുണ്ട്. അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ആ വോട്ടുകൾ കൃത്യമായ നിലയിൽ തന്നെ പരിശോധിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനെടുത്ത ഒരു സമയം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഏത് നിമിഷവും ഫലം വരാം. തൃപ്പൂണിത്തുറയുടെ ഫലത്തിനായി കാത്തു നിൽക്കുക. നിലവിൽ 203 വോട്ടുകൾക്ക് ലീഡ് 203 വോട്ടുകൾക്ക് കെ ബാബു ലീഡ് ചെയ്യുകയാണ്. ഇനിയിപ്പോ 7 ബൂത്തിന്റെ അവസാന റൗണ്ട് ഫലം പുറത്തേക്ക് വരാനുണ്ട്.